ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെറൈറ്റി ഒരു ഐറ്റം കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ കേക്കിൻ്റെ റെസിപ്പിയാണ്, ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. 2 കിലോത്തിൻ്റെ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലോറ് 2 കപ്പ്, പിന്നെ ബേക്കിംഗ് പൗഡർ 2 ടീസ്പൂണ്, ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂണ്, കൊക്കോ പൗഡർ 1/4 ടേബിൾ സ്പൂണ്, കോഫി പൗഡർ 2 ടീസ്പൂണ് മിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ബട്ടർ മിൽക്കാണ്. മിൽക്ക് 1 കപ്പ്, വിനാഗിരി 2 ടീസ്പൂൺ, പിന്നെ ഇത് ഓയിൽ മിൽക്കാണ്, പിന്നെ 2 കപ്പ് ഷുഗർ, ചോക്ലേറ്റ് ആണ്, പിന്നെ വാനില എസൻസ് ആണ്, പിന്നെ 5 എഗ്ഗും. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാനാ നോക്കിയാലോ. നല്ല ഡ്രൈ ആയ ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഒട്ടും ഈ ബൗളിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല, എന്നുവെച്ചാൽ അങ്ങനെ ഉണ്ടായാൽ കേക്ക് മുട്ടയുടെ സ്മെല്ല് വരും. ഇനി ഇത് ആദ്യം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം, നല്ല പൊന്തി വരുന്ന പോലെ ബീറ്റ് ചെയ്യണം. ഇതേപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഷുഗർ ആഡ് ചെയ്യണം. പൗഡർ അല്ല ആഡ് ചെയ്യേണ്ടത്, ഡയറക്റ്റ് ആയിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. ഷുഗർ പൊടിച്ചിട്ടില്ല, അതേപോലെ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്, ഇനി കുറച്ച് നേരം ബീറ്റ് ചെയ്യണം, അതിനുശേഷം അടുത്ത കപ്പിടാം. ഇനി അടുത്ത കപ്പും കൂടി ഇടാണ്. ഇനി അത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നന്നായി ബീറ്റ് ചെയ്യണം, നല്ല ഫ്ലഫി ആയി വരണം. ഒരു 10 മിനിറ്റോളം നല്ല ബീറ്റ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഫസ്റ്റിൽ ഇട്ടിട്ടേ ബീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അധികം ബീറ്റ് ചെയ്യരുത്. ഈ ബട്ടർ മിൽക്ക് ആഡ് ചെയ്യാം. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂണിന്റെ അളവിലാണ് ഞാൻ ഒഴിക്കുന്നത്. നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ബാക്കിയുള്ള ഒരു ആഡ് ചെയ്യാം. പാത്രത്തേക്കും പച്ച പേപ്പർ വെക്കാണ്. ഇതിൽ ഓയിലൊന്നും ചേർത്തിട്ടില്ല. ഇതൊക്കെ ഒഴിച്ചെടുക്കാണ്. നന്നായി തട്ടി കൊടുക്കാം. എയർ ബബിൾസ് ഇനി പോവാനാണ്. ഹീറ്റ് ആവും വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിൽ മണഞ്ഞിട്ടിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് അത് വെക്കാം. അപ്പോൾ വെച്ചിട്ടുണ്ട്. ഈ 45 മിനിറ്റ് ശേഷം തുറന്നു നോക്കാൻ പാടുള്ളൂ. തുറന്നു നോക്കാം. അപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. 45 മിനിറ്റ് ഞാൻ വെച്ചു, പക്ഷെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 10 മിനിറ്റിൻ്റെ വെച്ചു. അപ്പോൾ ശരിയായി. ഇത് നമുക്കൊന്ന് കുത്തി വെക്കാം. സെൻട്രേജിട്ട് കുത്തിയെടുത്ത്, കാരണം പൊന്തി വന്നത് താന്നു പോകും. ഈ ഓഫ് ചെയ്ത് നമുക്കിത് പുറത്തേക്ക് എടുക്കാം. കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് നോക്കാം. ഇത്
ചെയ്തിട്ടാണ് കേക്ക് ഒക്കെ ഉണ്ടാക്കുന്നത്. സാധാരണ ഉമ്മയാണ് ഉണ്ടാക്കാറ്, പക്ഷേ ഞാനുണ്ടാക്കി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കുഞ്ഞ് ബെല്ലൈക്കൺ വെക്കുക, ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.